നമസ്കാരം, ഞാൻ ഡോക്ടർ സാരംഗി രാജേന്ദ്രൻ. നമ്മളൊക്കെ തുമ്മാറുണ്ടല്ലേ. ഈ തുമ്മുക അല്ലെങ്കിൽ സ്നീസിംഗ് എന്ന് പറയുന്നത് എന്തെങ്കിലും പാർട്ടിക്കിൾ പുറത്തു നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന ഒരു പ്രതിരോധ മാർഗമാണ് ഈ തുമ്മുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഷെഹനാസ് എന്ന് പറഞ്ഞിട്ട്. അവളൊരു മുസ്ലിം കുട്ടിയാണ്. അപ്പോൾ ഞാൻ തുമ്മുമ്പം അവൾ അവരുടേതായ ഒരു ഭാഷയിൽ ഒരു വേർഡ് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് അത് നമ്മളെ ബ്ലെസ് ചെയ്യാണ്. അതുപോലെ നമുക്ക് ഇംഗ്ലീഷ് സിനിമയിലും കാണാം, തുമ്മുമ്പോഴൊക്കെ അവർ പറയും ഗോഡ് ബ്ലെസ് യു എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾക്കറിയോ? പലർക്കും അറിയായിരിക്കും. നമ്മൾ തുമ്മുമ്പം 1 മില്ലി സെക്കൻഡിലോട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ റിതം ഒന്ന് ചേഞ്ച് ചെയ്യപ്പെടും. അതായത് ഒരു ഹാർട്ട് ബീറ്റ് ഒന്നൊന്ന് കുറയപ്പെടും, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബീറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യപ്പെടും. അതായത് നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരവസ്ഥ നമ്മൾ തുമ്മുമ്പോഴും നമ്മുടെ ബോഡിക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ വലിയ കാര്യത്തിലൊന്നും ഇല്ല, ചെറുതായിട്ട് ഒരു ബീറ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് അവർ നമ്മളെ ബ്ലെസ് ചെയ്യുന്നത്. പക്ഷെ എന്ന് വെച്ച് തുമ്മാണ്ടിരിക്കരുത് ആരും. ഞാൻ പറഞ്ഞു ഇതൊരു പ്രതിരോധ മെക്കാനിസമാണ് എന്ന്. അപ്പോൾ തുമ്മുമ്പം ചിലവരുണ്ടാവും മൂക്കിങ്ങനെ പൊത്തിപ്പിടിച്ച് അമക്കി അതിന് പ്രഷർ ചെയ്ത് തുമ്മുന്നവർ. ഒരിക്കലും അങ്ങനെ ചെയ്യാണ്ടിരിക്കാം. ഞാൻ ഈ വീഡിയോ ഇത്രയും പറഞ്ഞു വന്നത് ഈ കാര്യത്തിലോട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കാം. തുമ്മുമ്പം നമ്മൾ കവർ ചെയ്യണം, പക്ഷെ അത് ലൂസായിട്ട് മാത്രം കവർ ചെയ്യാം. ഒരിക്കലും അതിനെ പൊത്തി അല്ലെങ്കിൽ പ്രഷർ ചെയ്ത് ഉള്ളിലോട്ട് അതിനെ അടിച്ചമർത്തരുത്. ഒന്നാമത്തെ കാരണം നമ്മൾ പറഞ്ഞു പുറത്തുനിന്നുള്ള പാർട്ടിക്കിളിനെ അത് പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ അത് വീണ്ടും നമ്മുടെ ഉള്ളിലോട്ട് പോവുകയും ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ തുമ്മുമ്പം ജനറേറ്റ് ചെയ്യുന്ന പ്രഷറിനേക്കാളും 10 മടങ്ങ് കൂടുതലാണ് നമ്മളതിനെ അകത്തോട്ട് പ്രഷർ ചെയ്യുമ്പോൾ. അപ്പോൾ ആ പ്രഷർ നമ്മുടെ ഇയർ ഡ്രംസിനെ കേടാക്കാനുള്ള ചാൻസ് ഉണ്ട്, അത് റപ്ചർ ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും പ്രഷർ വരുമ്പം ഈ പ്രഷർ എങ്ങോട്ടെങ്കിലും തള്ളി പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മുടെ ഇയർ ഡ്രമ്മിനെ അത് റപ്ചർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ത്രോട്ടിനെ അത് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം തുമ്മുന്നവർ ഒരിക്കലും അതിനെ പൊത്തിപ്പിടിച്ച് പ്രഷറൈസ് ചെയ്ത് ഉള്ളിലോട്ട് തുമ്മാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കവർ ചെയ്യണം, കവർ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, പക്ഷെ ലൂസായിട്ട് കവർ ചെയ്തിട്ട് തുമ്മാൻ വേണ്ടി ശ്രദ്ധിക്കാം.